ಪೌರತ್ವ ತಿದ್ದುಪಡಿ ಕಾಯ್ದೆ ವಿರೋಧಿಸಿ ಮಂಜೇಶ್ವರ ಸಂಯುಕ್ತ ಜಮಾಅತ್ ನೇತೃತ್ವದಲ್ಲಿ ಬೃಹತ್ ಪ್ರತಿಭಟನಾ ಸಭೆಯು ಹೊಸಂಗಡಿ ಮಹಾತ್ಮ ಗಾಂಧಿ ನಗರದಲ್ಲಿ ನಡೆಯಿತು. ಸಂಯುಕ್ತ ಜಮಾಅತ್ ಸಮಿತಿ ಅಧ್ಯಕ್ಷ ಸಯೀದ್ ಅತಾವುಲ್ಲಾ ತಂಗಳ್ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ಸಂಯುಕ್ತ ಜಮಾಅತ್ ಖಾಜಿ ಸಯೀದ್ ಮೊಹಮ್ಮದ್ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಳ್ ಉದ್ಘಾಟಿಸಿದರು. ಅನ್ವರ್ ಅಲಿ ಹುದವಿ ಮಾತನಾಡಿ, ಭಾರತ ದೇಶದ ಸಂಸ್ಕೃತಿ, ಅಖಂಡತೆ, ಸೌಹಾರ್ದತೆಯನ್ನು ಉಳಿಯಲು ಮೋದಿ ನೇತೃತ್ವದ ಸರ್ಕಾರ ಯತ್ನಿಸ್ತಾ ಇದೆ. ದೇಶದಲ್ಲಿ ಎಲ್ಲಾ ಧರ್ಮಗಳ ಜನರು ಸೌಹಾರ್ದತೆಯಿಂದ ಬದುಕ್ತಾ ಇದ್ದಾರೆ. ಆದರೆ ಮೋದಿ ಸರ್ಕಾರ ಪೌರತ್ವ ತಿದ್ದುಪಡಿ ಕಾಯ್ದೆ ಮೂಲಕ ಮುಸ್ಲಿಮರನ್ನ ದಮನಿಸಲು ಯತ್ನಿಸ್ತಾ ಇದೆ. ಇದರ ವಿರುದ್ಧ ನಮ್ಮ ಹೋರಾಟ ಮುಂದುವರಿಯಲಿದೆ ಅಂತ ಹೇಳಿದರು. വിവിധ തരത്തിലും മണത്തിലും ഗുണത്തിലുമുള്ള പൂക്കളെ പോലെ മതമുള്ളവരും ഇല്ലാത്തവരും വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും സമാധാനത്തോടെയും സഹവർത്തിത്വബോധത്തോടെയും സാഹോദര്യത്തോടെയും കഴിഞ്ഞ ഈ ഇന്ത്യയെ അധികാരത്തിന്റെ ശക്തിയിലും ആയുധത്തിന്റെ ബലത്തിലും വെട്ടിമുറിച്ച് വീണ്ടും ഒരുപാട് ദേശീയതകളും ഒരുപാട് രാജ്യങ്ങളും ഒരുപാട് രാഷ്ട്രങ്ങളുമാക്കി വെട്ടിമുറിക്കുവാനുള്ള അഭിനവ പരാകൂട ഭീകരതയ്ക്കെതിരെ വളരെ അനിവാര്യമായ ഒരു സമരത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ അണിചേർന്നിട്ടുള്ളത്. വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി, എന്നല്ല സഹസ്രാബ്ദങ്ങളായി ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങളിൽ ചില ആളുകളോട് മാത്രം വ്യതിരിക്തതയും വ്യത്യസ്തതയും കാണിച്ച്, പക്ഷപാതിത്വം കാണിച്ച് ഈ രാജ്യത്തിന്റെ നിർമ്മിതിയിലും രാഷ്ട്ര നിർമ്മാണത്തിലും ಈ ಸಂದರ್ಭ ಮಂಜೇಶ್ವರ ಶಾಸಕ ಎಂಸಿ ಕಮರುದ್ದೀನ್, ಫಾದರ್ ವರ್ಗೀಸ್, ಹರ್ಷದ್ ವರ್ಕಾಡಿ ಸೇರಿದಂತೆ ಮತ್ತಿತರರು ಉಪಸ್ಥಿತರಿದ್ದರು.